ഹലോ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അതായത് നമുക്കെല്ലാവരും ബോർഡ് സ്വാപ്പ് ചെയ്യാറുണ്ട്. ബോർഡ് സ്വാപ്പ് വേണ്ടി CNC ബോർഡ് നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. സോ ഈ CNC ബോർഡ് അത്യാവശ്യം എക്സ്പെൻസ് കുറവാണ്. സോ നമ്മുടെ കയ്യിലുള്ള ബോർഡ് എന്താണ്, നമുക്ക് ഈ CNC ബോർഡാക്കി മാറ്റാൻ പറ്റും. അതിന് പല മെത്തേഡുണ്ട്. ഗ്രൈൻഡിങ്, CPU, ഹീറ്റ് അടിച്ച് റിമൂവ് ചെയ്യുക, പല മെത്തേഡുണ്ട്. സോ നമുക്കെന്താണ് ഈ ലേസർ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ലേസർ മെഷീൻ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇതേപോലത്തെ കസ്റ്റമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ എന്താണ് ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇതിൽ ലേസർ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 4, 5 അല്ലെങ്കിൽ ഏകദേശം ഒരു 10ൻ്റെ കൂടുതൽ പ്രാവശ്യം നമുക്ക് എന്താണ് ലേസർ അടിക്കേണ്ടി വരും. ആ ലേസറിൻ്റെ പവർ അനുസരിച്ചിരിക്കും. സോ ഇത് ഞാൻ ട്രൈ ചെയ്തൊക്കെ ഏകദേശം ഒരു 15 to 20ൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്താണ് ഹീറ്റ് അടിക്കേണ്ടി, അതായത് ലേസർ അടിക്കേണ്ടി വന്നിട്ടുണ്ട്. സോ അതിന് ശേഷം ജസ്റ്റ് എന്താണ് നമുക്ക് ഈ അയൺ വെച്ച് ക്ലീൻ ആക്കിയാൽ സാധനം പ്രോപ്പറായിട്ട് കിട്ടും. ഇതിൽ ഫുള്ള് വീഡിയോ കാണിക്കുന്നില്ല, ജസ്റ്റ് എന്താണ് ലേസർ എന്നുള്ള ഒരു പോർഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് കറക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ വർക്കിംഗ് ബോർഡിൽ ട്രൈ ചെയ്യാണ്ടിരിക്കുക. അതായത് നിങ്ങളുടെ അടുത്ത് ഒരു ഡാമേജ് ആയിട്ടുള്ള ബോർഡ് അല്ലെങ്കിൽ ഡാമേജ് ആയിട്ടുള്ള CPU കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്താണ് പ്രോപ്പറായിട്ടുള്ള ഒരു കറക്റ്റ് അലൈൻമെൻറ്റും പ്രോപ്പറായിട്ടുള്ള പവറും കാര്യമൊക്കെ കിട്ടിയതിന് ശേഷം മാത്രം കസ്റ്റമേഴ്സിൻ്റെ ഫോണിൽ നമ്മൾ വർക്ക് ചെയ്യുക.